ഇൻസ്റ്റഗ്രാം പേജായത് കിച്ചൺ സ്റ്റുഡിയോന്ന് നമ്മൾ അവരുടെ ക്ലാസിക് ചീസി ചിക്കൻ പിസ്സ ഓർഡർ ആക്കിയിട്ടുണ്ടായി. 250 ഒരു ലാർജ് പോർഷനാണ് ഓർഡർ ആക്കിയത്. അപ്പോൾ ബോക്സ് ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. ചീസും കോണും ഒലിവ്സും ക്യാപ്സിക്കവും ടൊമാറ്റോവും ചിക്കനും ഒക്കെ ആയിട്ട് ലോഡഡ് ആയിട്ടുള്ള ഒരു പിസ്സയാണ് ഉണ്ടായത്. പ്രൈസിന് വേർത്തായിട്ടുള്ള ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഉണ്ട്. പിന്നെ പിസ്സ ബേസൊക്കെ നല്ല സോഫ്റ്റാണ് ഉണ്ടായത്. അത്രയ്ക്ക് ചീസിയും സ്പൈസിയും നല്ല ഉണ്ടായത്, പക്ഷേ എന്നാലും കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവരിതിൻ്റെ കൂടെ ഒരു പിസ്സ സോസും കൂടി സെർവ് ചെയ്തിട്ടുണ്ടായി. 2 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യണമെന്നുള്ളവർ കിച്ചൺ സ്റ്റുഡിയോൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ചെക്കാക്കുക. പിസ്സ കൂടാതെ വേറെയും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ നല്ല അടിപൊളി കേക്ക്സും ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനും ഫുഡ് റിവ്യൂസിനും ഫോളോ ഫുഡ് ഹിസ്റ്റോറിയൻ. താങ്ക്സ് ഫോർ വാച്ചിങ്.